ഭാരതത്തെ അപമാനിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിത ഉദ്ദേശ്യങ്ങളിൽ ഒന്നാണ്. കഴിഞ്ഞ ദിവസം വയനാട് വെള്ളമുണ്ടയിൽ നടന്ന കൺവെൻഷനിൽ വെച്ചാണ് ഭാരതം ലോകത്തിൻ്റെ റേപ്പ് തലസ്ഥാനമാണെന്ന് രാഹുൽ ഗാന്ധി വച്ചടിച്ചത്. രാഹുൽ ഗാന്ധി മുൻപ് 2018 ബഹ്റിൻ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കവേ ഭാരതത്തെ, ഭാരതത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെയും ഭാരതത്തിലെ അവസ്ഥയും കുറിച്ചൊക്കെ വളരെ മോശമായി അവിടെ ഇന്ത്യൻ ജനതയുടെ മുന്നിൽ പ്രസംഗിച്ചു. പക്ഷേ പ്രബുദ്ധരായ ഇന്ത്യൻ ജനത കൂക്കുവിളികളോടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വരവേറ്റത്. നാണമില്ലേ രാഹുൽ ഗാന്ധി നിങ്ങൾക്ക്? നിങ്ങൾ ഒരു MP അല്ലേ? ഒരു ജനപ്രതിനിധിയല്ലേ? നിങ്ങൾ ഭാരതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളാണെന്നല്ലേ പറയുന്നത്? കോൺഗ്രസ് എന്ന പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട കുടുംബാധിപത്യം പുലർത്തുന്ന കോൺഗ്രസ് പാർട്ടിയുടെ മുൻ അധ്യക്ഷനല്ലേ നിങ്ങൾ? ഇപ്പോൾ താങ്കളുടെ മാതാവാണ് അധ്യക്ഷ. എന്നാലും താങ്കൾ എല്ലാവരും ബഹുമാനിക്കുന്ന, കോൺഗ്രസ്സുകാരെല്ലാവരും ബഹുമാനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ? താങ്കൾ വിദേശത്ത് പോയി പഠിച്ചു എന്ന് പറയുന്നയാളല്ലേ? താങ്കൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു, ഈ ഒരു വളരെ കുറഞ്ഞ പ്രായത്തിനിടയിൽ, 48 വയസ്സിനിടയിൽ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു എന്നല്ലേ പറയുന്നത്? അപ്പോൾ താങ്കൾക്കൊരു സാമാന്യ ബോധം വേണ്ടേ? മലർന്നു കിടന്ന് തുപ്പാമോ? താങ്കൾ എന്താണ് പറയുന്നത്? താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾക്ക് ഭാരതത്തെ ലോകത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളതാണോ താങ്കളുടെ ലക്ഷ്യം? കോൺഗ്രസിൻ്റെ ഈ 60-61 വർഷത്തെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അതുതന്നെയായിരുന്നു, ഇന്ത്യയെ ചവിട്ടി തേക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ പുത്രനായ രാഹുൽ ഗാന്ധിക്കും മറിച്ചൊരു ചിന്ത വരേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരവസരത്തിലാണ് ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതി ശ്രീ M. വെങ്കയ്യ നായിഡു രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി എത്തിയിരിക്കുന്നത്. വളരെ വളരെ ഖേദകരമായ ഒരു കാര്യമാണ് രാഹുൽ ഗാന്ധി നടത്തിയതെന്നും, സ്വന്തം രാജ്യത്തെ അപകീർത്തിപ്പെടുത്തരുതെന്നും, ഇത്തരം ആക്രമണങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ബലാത്സംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു. തെലങ്കാന, അതുപോലെ ഉന്നാവ് പീഡന കേസിൻ്റെ ആ പെൺകുട്ടി മരിച്ചു, അങ്ങനെ നിരവധി ഇടങ്ങളിൽ നിന്ന് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ആ പ്രാദേശികമായ ഒരു വിഷയമായിട്ട് കൂടി കാണേണ്ടതുണ്ട്. എങ്കിലും നമ്മളത് ചർച്ച ചെയ്യേണ്ടതുണ്ട്, അതിന് അടിയന്തര പരിഹാരം കാണേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരവസരത്തിൽ നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുന്നതിന് പകരം, നമ്മുടെ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങൾക്കും ഭരണഘടനയ്ക്കും രാജ്യത്തിൻ്റെ സർക്കാരിനും ഒപ്പം നിൽക്കുന്നതിന് പകരം രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന, താങ്കൾ BJP യെ കുറ്റപ്പെടുത്തിക്കോളൂ, കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തിക്കോളൂ, അത് താങ്കളുടെ ജീവിത ചര്യയാണല്ലോ. പക്ഷേ ഒരു രാജ്യത്തെ, ഭാരതത്തെ, ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനകൾ, ഭാരതം റേപ്പിൻ്റെ ലോക തലസ്ഥാനമാണ് പോലും, താങ്കൾ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്? താങ്കൾക്ക് എന്ത് ധാർമ്മികതയാണ് അത് പറയാനുള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം 2015 സുകന്യാദേവി റേപ്പ് കേസിൽപ്പെട്ട് പ്രതിയായ ആളാണ് രാഹുൽ ഗാന്ധി. അമേഠിയിൽ, കോൺഗ്രസിൻ്റെ സ്വന്തം മണ്ഡലമായ അമേഠിയിൽ നടന്ന സുകന്യാദേവി റേപ്പ് കേസ്, അത് കോടതിയിൽ അത് തള്ളിക്കളയുകയും തേച്ചുമാച്ചി കളയുകയും ചെയ്തു. അന്ന് UPA സർക്കാരായിരുന്നു കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കേസിൽ ആരോപണ വിധേയനായ വ്യക്തിയാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി. അപ്പോൾ ഇദ്ദേഹം മുലകുടി മാറാത്ത കുട്ടിയാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അപ്പം ആ ആരോപണത്തിൽ കൂടി ഉൾപ്പെട്ട രാഹുൽ ഗാന്ധിയാണ് 2019 ആയപ്പോഴേക്കും അങ്ങ് മലക്കം മറിഞ്ഞ് പരിശുദ്ധനായിരിക്കുന്നത്. ശ്രീ വെങ്കയ്യ നായിഡു ഇതാണ് പറഞ്ഞത്: സ്ത്രീകളെ അമ്മയായും സഹോദരിമാരായും മക്കളായും കാണുന്ന പാരമ്പര്യം, പെൺമക്കളായും കാണുന്ന പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. അത്, ആ പാരമ്പര്യത്തെ നിങ്ങൾ ചവിട്ടി മെതിക്കരുത് രാഹുൽ ഗാന്ധി എന്നാണ് വെങ്കയ്യ നായിഡു പറഞ്ഞത്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പാരമ്പര്യങ്ങളിലൊന്നാണ് സ്ത്രീകളെ ബഹുമാനിക്കുക, സ്ത്രീകളെ ഈശ്വരന് തുല്യം കാണുക എന്നുള്ളത്. ആ സംസ്കാരത്തെയാണ് ഈ രാഹുൽ ഗാന്ധി അപമാനിച്ചിരിക്കുന്നത്. അല്ല, രാഹുൽ ഗാന്ധിക്ക് ഇറ്റലിയിൽ സന്ദർശനം നടത്തുകയും ലോകമൊട്ടാകെ തായ്ലൻഡിലും അതുപോലെ പട്ടായയിലുമൊക്കെ റിസോർട്ടുകളിൽ കറങ്ങി ജീവിതം ആഘോഷിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്ക് എന്ത് ഭാരത സംസ്കാരം, എന്ത് സ്ത്രീത്വം, എന്ത് സ്ത്രീ സുരക്ഷ? രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിനെയും ഭാരതത്തെയും അപമാനിക്കണം, അതുമാത്രമേ അദ്ദേഹത്തിന് ലക്ഷ്യമുള്ളൂ. വ്യക്തമല്ലാത്ത കണക്കുകൾ നിരത്തി അന്യനാടുകളിൽ പോയി ഭാരതത്തെ അപമാനിച്ചതിന് പിന്നാലെ നമ്മുടെ നാട്ടിൽ വന്ന്, കേരളത്തിൽ വന്നാണ് രാഹുൽ ഗാന്ധി ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, ഭാരത സംസ്കാരത്തിൻ്റെ ആ ആഴം, ഭാരത സംസ്കാരത്തിൻ്റെ ആ ചിന്തകൾ, നമ്മുടെ പ്രാചീനമായ സംസ്കൃതിയുടെ ആ വേരോട്ടം ഇന്നും തുടരുന്ന ഈ ഭാരതമണ്ണിൽ നിങ്ങൾ ഒരു MP ആണ്, നിങ്ങളൊരു ജനപ്രതിനിധിയാണ്. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തുക. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്. We'll be right back.